Hi friends, ellavarkkum Libnas Nerlekku swagatham. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുമല്ലോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ടു റിസൾട്ട് കാത്തിരിക്കുന്ന ഒത്തിരി കൂട്ടുകാരെ എനിക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിന്റെ കമന്റ് ബോക്സിലും ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്, കേരള ഗവൺമെന്റ് കോളേജുകളിൽ LBS ത്രൂ അഡ്മിഷൻ ലഭിക്കാൻ എത്ര പെർസെന്റേജ് മാർക്ക് വേണമെന്നത്. LBS ത്രൂ ഗവൺമെന്റ് കോളേജുകളിൽ മാത്രമല്ല സെൽഫ് ഫിനാൻസസ് കോളേജുകളിലും അഡ്മിഷൻ ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ നിരവധി പ്രൈവറ്റ് ഓർഗനൈസേഷൻ, മൈനോറിറ്റി മാനേജ്മെന്റ് വഴിയൊക്കെ അഡ്മിഷൻ ലഭിക്കും. ഇതിനൊക്കെ സെപ്പറേറ്റ് അലോട്ട്മെന്റ്സ് ആണ്, ഇവയെല്ലാം സെൽഫ് ഫിനാൻസസ് ആണ്, ഫീസ് ഉണ്ട്. LBS ത്രൂ അലോട്ട്മെന്റ് നടക്കുന്ന കോളേജുകളിൽ ഗവൺമെന്റ് കോളേജുകളിൽ കുറഞ്ഞ ഫീസിൽ BSc നഴ്സിംഗിനുള്ള സീറ്റുകളുടെ എണ്ണം 500-600 ഇടയിലാണ്. 500-something സീറ്റുകൾ മാത്രമേ കേരളത്തിൽ ഗവൺമെന്റ് കോളേജുകളിൽ കുറഞ്ഞ ഫീസിൽ ഉള്ളൂ. ബാക്കിയെല്ലാം സെൽഫ് ഫിനാൻസസ് ആണ്. PNC മാർക്ക് പോലുള്ള പല അലോട്ട്മെന്റ് സിസ്റ്റം അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രോസസ് ഒക്കെ പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് മുന്നിലെത്തും. ഇതെല്ലാം സെൽഫ് ഫിനാൻസിംഗ് ആണ്. അതൊക്കെ ചില ഗ്രൂപ്പിന്റെയോ മൈനോറിറ്റിയുടെയോ ഭാഗമായി നടക്കുന്നതാണ്. അതിലെല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. എന്തായാലും LBS ത്രൂ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. 97%ഓ അതിനു മുകളിലോ, അതായത് ഫുൾ മാർക്ക് മേടിച്ച പല കുട്ടികളുടെ ലിസ്റ്റും LBS അലോട്ട്മെന്റ് ചെക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് റാങ്കുകളിൽ കാണാറുണ്ട്. ഏകദേശം 500-something സീറ്റ് ഉള്ളതിൽ പല റിസർവേഷന് പോയിട്ട് ജനറൽ കാറ്റഗറിയിൽ വളരെ കുറച്ച് വേക്കൻസി ഉണ്ടാകും. 98%ഓ അതിനു മുകളിലുള്ളവർക്ക് മാത്രമേ ആ സീറ്റുകൾ ലഭിക്കാറുള്ളൂ. പ്ലസ് ടു സയൻസ് എടുത്ത് പഠിച്ചവർക്ക് മാത്രമേ BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാമല്ലോ. പ്ലസ് ടുവിന് 95%, 96% മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 97%, 98% അതിനു മുകളിലോ ഉള്ളവരാണ് ആദ്യ റാങ്കുകൾ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷത്തെ അലോട്ട്മെന്റ് ലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത്രയ്ക്ക് ടൈറ്റ് കോമ്പറ്റീഷനാണ് കേരളത്തിൽ ഗവൺമെന്റ് സീറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നത്. 90% മാർക്ക് വാങ്ങിയ ജനറൽ കാറ്റഗറിയിൽ പെട്ടവർക്കുൾപ്പെടെ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അലോട്ട്മെന്റ് കിട്ടാറുണ്ട്. അവിടെ ഫീസ് ഉണ്ട്. സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ പോലും നല്ല മാർക്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് LBS ത്രൂ അലോട്ട്മെന്റ് ലഭിക്കാറുള്ളത്. കേരളത്തിലെ ഏറ്റവും മികച്ച 20 ഗവൺമെന്റ് ആൻഡ് പ്രൈവറ്റ് കോളേജുകളുടെ ലിസ്റ്റ് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. കേരളത്തിൽ അഡ്മിഷൻ നോക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതും കാണാൻ മറക്കരുത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജിനെ കുറിച്ച് എന്നോട് ചോദിച്ചവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക.